ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ക്രൈസ്തവ ലോകം നമ്മുടെ രക്ഷിതാവും നാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ ജന്മപ്പെരുന്നാൾ ആഘോഷിക്കുവാനും അതിനോടൊപ്പം തന്നെ പുതുവത്സരത്തെ അതീവ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഈ അവസരത്തിൽ കഴിഞ്ഞ ഒരു വർഷകാലം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ അനേകം നാഴികകൾ കടന്ന് നമ്മൾ ലക്ഷ്യത്തിലേക്ക് നെട്ടോട്ടം ഓടുകയാണ്. ഈ ഓട്ടത്തിൽ അനേകം ഇടങ്ങളിൽ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ, നിമിഷങ്ങൾ എന്നിങ്ങനെ നേരിട്ടിരിക്കാം. ഒരുപക്ഷെ നല്ല നല്ല ആഗ്രഹങ്ങൾ, അനുഗ്രഹങ്ങൾ നേരിട്ടിരിക്കാം. എങ്കിൽ തന്നെയും ഒരു വശത്ത് കൃപ വർദ്ധിക്കുമ്പോൾ തന്നെ മറുവശത്ത് ശാപവും വർദ്ധിക്കും. കഴിഞ്ഞുപോയ വർഷത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഭാഗത്ത് യുദ്ധത്തിൻ്റെ ഭീതി മാറാത്ത ജനങ്ങൾ, മറ്റൊരു ഭാഗത്ത് ഏത് നിമിഷവും ജീവൻ നഷ്ടപ്പെടുത്തുന്ന ചാവേർ ആക്രമണങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, അക്രമങ്ങൾ, ഹർത്താലുകൾ, അട്ടിമറികൾ, ബലാത്സംഗങ്ങൾ, കൂട്ട ശിശുഹത്യകൾ, സ്ത്രീപീഡനങ്ങൾ, സ്ത്രീധന പീഡനങ്ങൾ, കൂട്ട ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ എന്നിങ്ങനെ നീണ്ടുകിടക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ അനേകം ജനങ്ങൾ വലയുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ത്യയെപ്പോലുള്ള വികസ്വര രാജ്യങ്ങളുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ അമേരിക്കയെപ്പോലുള്ള വികസിത രാഷ്ട്രങ്ങളെ കൂട്ടുപിടിക്കുകയും ലോകരാഷ്ട്രങ്ങളിൽ 60% ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ഇതേ രാഷ്ട്രങ്ങൾ തന്നെ സമ്പദ്ഘടനയുടെ 60% ആയുധങ്ങൾ നിർമ്മിക്കുവാനും ഉപയോഗിക്കുന്നു. ഒരു വശത്ത് സമ്പന്നർ അതിൻ്റെ ഉന്നതിയിലെത്തുമ്പോൾ മറുവശത്ത് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുന്ന അനേകം ജനങ്ങൾ. ഇവരുടെ ഒരു നേരത്തെ വിശപ്പെങ്കിലും ശമിപ്പിക്കുവാൻ എന്ന് ഈ ലോകത്തിന് സാധിക്കുമോ, അന്നാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുമസും പുതിയ വർഷവും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അനുഭവത്തിലേക്ക് മാറുന്നത്. ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോഴും പുതിയ വർഷം പിറക്കുമ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നത് മദ്യകച്ചവടക്കാരും മോഡേൺ ക്ലബ്ബുകാരുമാണ്. ഇവരിൽ നിന്നും മാറി പാവപ്പെട്ടവൻ്റെ ഒരു ക്രിസ്മസ്, ഹാപ്പി ന്യൂ ഇയറും കാണുവാൻ എന്ന് സാധിക്കും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. സ്നേഹത്തോടെ ക്രിസ്തുവിൽ എളിയ നിങ്ങളുടെ കുര്യാക്കോസ് കൊള്ളന്നൂർ കശീശ.